ഹരേ കൃഷ്ണ. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരോദസാം ച മുഖ്യം മാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനിനാമഹം സ്കന്ദ സരസാമസ്മി സാഗര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹർഷീണാം ഭൃഗൂരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അശ്വത്ഥ സർവവൃക്ഷാണ ദേവർഷീണാം ച നാരദഃ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉച്ചൈ സ്രവസമശ്വാനാം വിദ്ധിമാം അമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ് അതായത് അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ആണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ആയുധാനാമഹം വജ്രം ധേനുനാമസ്മി കാമദോ പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആയുധങ്ങളിൽ വച്ച് വജ്രവും അതായത് ഇടിമിന്നലും പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാം അര്യമാം ചാസ്മി സംയമതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേക ഭണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകാലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പവന പവതാമസ്മി രാമശസ്ത്രഭൃതാമഹം ദശാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാൻവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരവും അത്രേ സ്രാവ്. ഇതും കൃഷ്ണന്റെ പ്രതിനിധി തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർഗാണാമാദിരന്തശ്ച മദ്യം ചൈവാഹമർജുന ആധ്യാത്മവിദ്യ വിദ്യാനാം പാദപ്രവദതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അക്ഷരാണാം അകാരോസ്മി ദ്വന്ദ്വ സമാസികസ്യ ച അഹമേവാക്ഷയ കാലോ ദാതാഹം വിശദോ മുഖ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീവാക്ച നാരീണ സ്മൃതിർമേധാ ധൃതി ക്ഷമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവസംഹാരിയായ മരണവും
ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബൃഹസ്സാമ തഥാ സാംനാം ഗായത്രേ ഛന്ദസാമഹം മാസാന മാർഗശീർഷോഹം ഋതൂനാം കുസുമാകരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും, അതായത് നവംബർ ഡിസംബർ, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനിനാമപ്യഹം വ്യാസ കവിനാം ഉഷ്ണാ കവിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദണ്ഡോദമയതാമസ്മി നീതിരസ്മി ജഗീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനവതാമഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യച്ചാപി സർവഭൂതാന ബീജം തദഹമർജുന ന തദസ്തി വിനാ യസ്യാത് മായാഭൂതം ചരാചരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാന്തോസ്തി മമ ദിവ്യാന വിഭൂതീനാം പരന്തപ ഏഷദുദ്ദേശദ പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദ്ദത് വിഭൂതിമസത്വം ശ്രീമദോർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോ അംശ സംഭവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിഭൂതിയോഗോ നാമ അധ ദശമധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 10ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. Thank you, Sindhuvasan Mataji. Thank you, Vijayananda Mataji. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരാണ് കീർത്തന ആലപിക്കാൻ റെഡി ആയിട്ടുള്ളത്?
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ആലപിക്കുന്നുണ്ടോ? ആരും ഒന്നും പറയണില്ല മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കരിമുകിൽ വർണ്ണന്റെ തിരുവൂടൽ എന്നോടെ അരികിൽ വന്നെപ്പോഴും കാണാകണം. കാലിൽ ചിലമ്പും കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകണം. കിങ്കിണിയും വളമോതിരവും ചാർത്തി ഭംഗിയോടൻ മുന്നിൽ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കീർത്തിയേറിടും ഗുരുവായൂർമേവുന്നോ രാത്രി ആർത്തിഹരൻ തന്നെ കാണാകണം. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നതും കാണാകണം. കൂത്താടിടും പശുക്കുട്ടികളുമായി ഒത്തുകളിപ്പതും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കെട്ടിയിട്ടിടുമുരലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകണം. കേകികളെ പോലെ നൃത്തമാടിടുന്ന കേശവ പൈതലെ കാണാകണം. കൈകളിൽ ചന്ദ്രനെ മെല്ലെ വരുത്തിയ ലോകൈകനാഥനെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കരുളിടുന്ന ചഞ്ചല നേത്രനെ കാണാകണം. കോലും കുഴലുമെടുത്തു വനത്തിൽ പോയി കാലിമേക്കുന്നതും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൗതുകമേറിയോരുണ്ണി ശ്രീകൃഷ്ണന്റെ ചേതോഹര രൂപം കാണാകണം. കംസ സഹോദരി തന്നിൽ പിറന്നൊരു വാസുദേവൻ തന്നെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണന്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണി കണ്ണിൽ കാണാകണം. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണി കുലേശ്വര കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു സിന്ധുവാസൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും അൺമ്യൂട്ട് ചെയ്തിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Hare Hare, Hare Krishna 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 Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna Krishna Hare Hare, Hare Rama Rama Hare Hare, Hare Krishna. Thank you everyone. Hare Krishna Dhanya Mataji. Hare Krishna. Hare Krishna. Thank you everyone. കീർത്തനൊക്കെ നന്നായിരുന്നു. ഹരേ കൃഷ്ണ. റിസൈറ്റേഴ്സ്, ട്രാൻസ്ലേറ്റേഴ്സ് എല്ലാവർക്കും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिकाकांत राधाकांत नमोस्तुते. तप्तकांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन् इति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे,
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം ബന്ധും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. श्री कृष्ण परमात्मने नमः. श्री कृष्ण परमात्मने नमः. श्री कृष्ण परमात्मने नमः. नम ओम विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिनि इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे रामा राम राम हरे हरे. हरे कृष्णा एवरीवन. हरे कृष्ण माता जी. हरे कृष्णा. ഇന്ന് നമ്മള് വിഭൂതി യോഗം ഭഗവാന്റെ ഐശ്വര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുക. വിഭൂതി എന്ന് പറഞ്ഞാൽ ഒപ്പുലൻസ്. ഇന്നലെ നമ്മൾ 9th ലെസൺ പഠിച്ചു. രാജവിദ്യ, രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ലെസൺ ആയിരുന്നു. നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പ്രപാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇന്നലെ എന്തൊക്കെ പഠിച്ചു? നമ്മള് പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ. വളരെയധികം ഈസി ആയിട്ടുള്ള 4 കാര്യങ്ങളാണ് ഭഗവാൻ നമ്മളോട് ഓഫർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? എല്ലാം നമുക്ക് നമ്മളുടെ പറമ്പിലോ വീട്ടിലോ ഒക്കെ ആയിട്ട് നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് കിട്ടാവുന്ന കാര്യമാണ് പത്രം പുഷ്പം ഫലം തോയം എന്ന് പറയുന്നത്. യോമേ ഭക്തിയാ പ്രയച്ഛതി, ഭക്തിപൂർവം പ്രേമപൂർവം സ്നേഹപൂർവം ആരാണോ അത് എന്നെ സമർപ്പിക്കുന്നത് ഞാനത് സ്വീകരിക്കും എന്ന് ഭഗവാൻ വളരെ
ഇതായിട്ട് നമ്മളോട് പ്രോമിസ് ചെയ്തിരിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞത് ഇന്നലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ശ്ലോകം, ലാസ്റ്റ് വൺ, മന്മന ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാനെ മനസ്സിനുള്ളിൽ തന്നെ ആരാധിക്കുക, ഭഗവാന്റെ ഭക്തനായി തീരുക. എന്തു തന്നെ ചെയ്താലും ഭഗവാനില് അർപ്പിക്കുക. മദ്യാജി എന്ന് പറഞ്ഞാൽ എന്തും ഭഗവാനില് അർപ്പിക്കുക. സർവം കൃഷ്ണാർപ്പണം. അതിൽ നമ്മളുടെ ശരീരവും പെടും, നമ്മളുടെ മനസ്സ്, ആത്മാവ്, നമ്മളുടെ ചിത്തം, ബുദ്ധി, അഹങ്കാരം, ഇതെല്ലാം അതിൽ പെടും. എല്ലാം കൂടിയാണ് നമ്മൾ ഭഗവാനില് സമർപ്പിക്കേണ്ടത്. ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള, നമ്മൾ കടന്നു വന്നിട്ടുള്ള ജന്മങ്ങളും അതിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങളും നല്ലതും ചീത്തയും എന്തു തന്നെയാണെങ്കിലും ഇനിയും വരാൻ പോകുന്ന ജന്മങ്ങളും നമുക്കൊന്നും അറിയില്ല എത്രയുണ്ടാവുമെന്ന്. എന്നാലും ഭഗവാനിൽ അത് അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളത് സുരക്ഷിതരായി, സെക്യൂർഡായി, നമ്മൾക്കത് അറിയാം. പിന്നെ ഭഗവാനാണ് അതിന്റെ ചാർജ് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. ഇതൊക്കെയാണ് ഇന്നലത്തെ ലെസണിൽ നമ്മൾ പഠിച്ചത്. പിന്നെ മയാധ്യക്ഷേണ പ്രകൃതി സൂയതേസ് ചരാചരം, എന്റെ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി എല്ലാം സൃഷ്ടികർമ്മം ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു. പിന്നെ പിതാഹം അസ്യ ജഗത് മാതാധാത പിതാമഹ, അച്ഛനും അമ്മയും ധാതാവും പരിപാലിക്കുന്നവനും പിതാമഹനും എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. അതിനുശേഷം നമ്മൾക്കറിയാം വേദങ്ങളിലെ ഓംകാരം ഭഗവാനാണ്, തേജസ്വികളുടെ തേജസ് ഭഗവാനാണ്, ബലവാന്മാരുടെ ബലം ഞാനാണ്, ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു. ഇനി ഇതെല്ലാം ഒന്നും കൂടി അർജുനൻ ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുകയാണ്. ഇതെല്ലാം ഇന്നലെ കേട്ടു കുറച്ചായിട്ട് ഋക്സാമ യജുരേവച്ച് 4 വേദങ്ങളും ഭഗവാനാണ് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞതിന് ശേഷം ഇനിയും എന്തൊക്കെയാണ് ഒപ്പുലൻസസ് അല്ലെങ്കിൽ ഐശ്വര്യങ്ങൾ എന്ന് ഭഗവാനോട്, വിഭൂതികൾ എന്തൊക്കെയാണ് എന്ന് ഭഗവാനോട് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാൻ പറയുകയാണ് അർജുനൻ ചെയ്യുന്നത്. യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഈ വക എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യുന്നത്. ഇനി ഭഗവാന്റെ ഐശ്വര്യങ്ങൾ പറയും. നെക്സ്റ്റ് ഡേ എന്താ ചെയ്യുന്നത്? ഈ ഐശ്വര്യങ്ങളെല്ലാം എന്റെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് എന്ന് വിശ്വരൂപ ദർശനമായിട്ട് അർജുനന് കാണിച്ചു കൊടുക്കും. ഈ പിക്ചറിൽ കാണുന്നുണ്ട്. ഓൾമോസ്റ്റ് ഇന്ന് ശ്ലോകം വായിച്ച സമയത്ത്, മീനിങ്സ് ഒക്കെ വായിച്ച സമയത്ത് ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. ശിവനാണ്, രുദ്രന്മാരിൽ ശിവനാണ് ഞാൻ എന്ന് പറഞ്ഞത്, ഐരാവതമാണ് ഞാൻ എന്ന് പറഞ്ഞു, ഉച്ചശ്രവസ്സാണ് ഞാൻ എന്ന് പറഞ്ഞു. ഉച്ചശ്രവസ് എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറിലുള്ള കുതിര, പാലാഴി മഥനം ചെയ്തപ്പോ കിട്ടിയതാണ്. ഇന്ദ്രനാണ് രണ്ടും എടുത്തത്, ഐരാവതവും ഇതും. പിന്നെ സിംഹമാണ്, മൃഗങ്ങളിൽ സിംഹമാണ്. ധനവാന്മാരിൽ കുബേരനാണ്, ധന്വന്തരിയാണ്. പിന്നെ വാസുകി അനന്തനാണ് എന്നൊക്കെ പറഞ്ഞു. സുബ്രഹ്മണ്യനാണ് സേനാനായകന്മാരിൽ, പ്രഹ്ലാദനാണ് ഭക്തന്മാരിൽ, ഇത് അസുരന്മാരിൽ എന്നൊക്കെ പറഞ്ഞു. നാരദരെ കാണിച്ചുകൊണ്ട് രാമനാണ് ആയുധം ധരിച്ചവരിൽ എല്ലാം. ഇതൊക്കെ നമ്മളിനി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇന്നത്തെ ലെസണിൽ പഠിക്കും. വളരെ ഈസി ആയിട്ടുള്ള ലെസൺ ആണ്. ജസ്റ്റ് മനസ്സിലാക്കുക, ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഈസിയാണ് ഇത്. 10.1 പറയുന്നു, ശ്രീ ഭഗവാൻ വാച്ച് ഭൂയ ഏവ മഹാബാഹു, കൈക്കരുത്തുള്ള മഹാബാഹുവായിട്ടുള്ള അർജുനനെ വിളിക്കുകയാണ്. ഭഗവാൻ പറയുന്നു, ശൃണുമേ പരമം വചഹ, ശൃണു എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, ഉപദേശിക്കുന്നു. പരമം വചഹ, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ, ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമാണ്. ഓരോ ലെസണിലും ഭഗവാൻ പറയുന്നു ഇത്രയും കഴിഞ്ഞതിനും കുറച്ചും കൂടി നല്ലതാണ് എന്ന് പറയുന്നു. ഇന്നും ഭഗവാൻ എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അർജുന നീ എഴുന്നേൽക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് ഫസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞത്? ശ്രീ ഭഗവാൻ വാച്ച് ഭൂയ ഏവ മഹാബാഹു ശൃണുമേ പരമം വചഃ, ഇനിയും ഇത്രയും പറഞ്ഞതിനും ഉത്തമമായിട്ടുള്ള കാര്യമാണ് ശൃണു, ഞാൻ പറയാൻ പോകുന്നത്. കൈക്കരുത്തുള്ള അർജുന, യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ, ഇത് നിന്റെ നന്മയ്ക്കായിട്ടാണ് ഞാൻ പറയുന്നത്. ഹിതകാമ്യയ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. യത്തേഹം പ്രിയമാണായ, നീ എന്റെ സുഹൃത്തായത് കൊണ്ടാണ് വക്ഷ്യാമി, ഞാനിത് പറയുന്നത്. കേൾക്കൂ എന്ന് പറയുന്നു ഭഗവാൻ. ഇതാണ്
ഇത് നമ്മള് സ്റ്റോറി നമുക്കറിയാം. മഹാഭാരതത്തില് ശ്രീകൃഷ്ണ ഭഗവാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അർജുനനും എത്തി ദുര്യോധനനും എത്തി. അവിടെ രണ്ടാളും ഹെൽപ്പ് ചോദിച്ചു വന്നതാണ്. മഹാഭാരത യുദ്ധത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചോദിച്ചു വന്നപ്പോൾ ഓൾറെഡി അർജുനൻ എല്ലായ്പ്പോഴും കൃഷ്ണന്റെ ഒരു ദാസ്യഭാവം സഖ്യഭാവം ഒക്കെയാണ്. അതുകൊണ്ട് അർജുനൻ കാൽ ഭാഗത്ത് താഴെ ഇരുന്നു. അതേസമയം ദുര്യോധനൻ എപ്പോഴും ഒരു ഇതാണ് മാസ്റ്ററാണ് എന്നുള്ള ഭാവമാണ്, തലയുടെ സൈഡിലിരുന്നു. ആരെയാണ് ഭഗവാൻ ഫസ്റ്റ് എഴുന്നേറ്റാടല്ലോ ഉടനെ കാണുക? കാലിന്റെ സൈഡിലിരിക്കുന്ന ആളെ ആയിരിക്കും കാണുന്നത്. അപ്പം ഓൾറെഡി ഭഗവാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും കണ്ടു അർജുനനെ. അതിനുശേഷം ദുര്യോധനൻ പറഞ്ഞു, ഞാനും ഉണ്ട് കൃഷ്ണ എന്ന് പറഞ്ഞു. അപ്പം രണ്ടാൾക്കും എന്താണ് വന്നത്, എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ കൃഷ്ണനോട് അർജുനൻ പറഞ്ഞു, എനിക്ക് ഭഗവാനെ നീ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ആയുധം എടുക്കില്ല അർജുന, ഞാന് എന്റെ സേനയും എന്റെ കൂടെ ഉണ്ടാവില്ല, ഞാൻ ആയുധം എടുക്കില്ല, യുദ്ധവും ചെയ്യില്ല എന്ന് പറഞ്ഞു. ദുര്യോധനൻ ആലോചിച്ചു നോക്കിയപ്പോഴെന്താ യുദ്ധം ചെയ്യാത്ത ആയുധം എടുക്കാത്ത കൃഷ്ണൻ എനിക്ക് എന്തിനാണ് എന്ന് ചോദിച്ചിട്ട് ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് ഭഗവാന്റെ നാരായണീ സേന മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാന്റെ നാരായണീ സേനയും കൂട്ടിക്കൊണ്ട് ദുര്യോധനൻ പോയി. അർജുനൻ പറഞ്ഞു, ഭഗവാനെ എനിക്ക് നീ മാത്രം മതി, നീ ആയുധം എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. ഇതാണ് ശരിയായ ഭക്തന്റെ ഒരു മെന്റാലിറ്റി നമുക്ക് വേണ്ടത്. ഭഗവാൻ മാത്രം മതി. നമുക്ക് ഭഗവാനെ തന്നെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ ഭഗവാൻ എന്തും പിന്നെ നമ്മളുടെ അധീനതയിലാണ്. ഭഗവാൻ തന്നെ ഓൾറെഡി പറയുന്നു, ഞാൻ ഭക്തന് അധീനനാണ്, അഹം ഭക്ത പരാധീന എന്ന് പറയുന്നു. അതാണ് ഈ സ്റ്റോറി. നാരായണീ സേനയും കൂട്ടിക്കൊണ്ട് ദുര്യോധനൻ പോയി. അർജുനൻ ഭഗവാൻ മാത്രം മതി എന്ന് പറഞ്ഞു. ഇത് ഭഗവാൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞത് ഭഗവാൻ തെറ്റിക്കുന്നുണ്ട്. ഒരു സമയത്ത് ഭീഷ്മ പിതാമഹൻ വളരെയധികം ആയുധങ്ങൾ കൊണ്ട് അർജുനന്റെ ദേഹം മുറിവേൽപ്പിക്കാൻ തുടങ്ങിയ സമയത്ത് ദേഷ്യം വന്നു കൃഷ്ണൻ ദേഷ്യം വന്നിട്ട് ഭീഷ്മര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാന്റെ സ്വന്തം വാക്കിനേക്കാളും ഭഗവാൻ ഇഷ്ടം ഭക്തരുടെ വാക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇഷ്ടം. അതുകൊണ്ട് ഭീഷ്മരുടെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്തത്, അവിടെ കിടന്നിരുന്ന ഒരു രഥത്തിന്റെ ചക്രം എടുത്തിട്ട് കയ്യില് പിടിച്ചിട്ട് ഭീഷ്മരെ കൊല്ലാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഇതാണ് ഈ സ്റ്റോറി. ഓക്കെ, നെക്സ്റ്റ് 10.2 പറയുന്നു, നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാന മഹർഷീണാം ച സർവശഃ. എന്റെ ഇത് അർജുനനോട് പറയുകയാണ്, നമേ വിദുസുരഗണ, സുരഗണങ്ങൾക്കാണെങ്കിലും പ്രഭവം മഹർഷയ, മഹർഷിമാർക്കാണെങ്കിലും എന്റെ ഉൽപ്പത്തിയാണെങ്കിലോ വിഭൂതിയാണെങ്കിലോ ഒന്നും അറിയില്ല. അഹം ആദിർഹി ദേവാനം, എല്ലാ ദേവന്മാർക്കും മുൻപുള്ളതാണ് ഞാൻ. ഭഗവാൻ ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ഞാനാണ് ആദ്യമുണ്ടായത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മഹർഷീനാം ച സർവശഃ, എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഞാനാണ്. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഈ സീൻ നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ, ഇത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്. നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ, സുരഗണങ്ങൾക്കാണെങ്കിലും മഹർഷിമാർക്കാണെങ്കിലും എന്റെ പ്രഭാവം അറിയില്ല, ഞാൻ അവരെക്കാളും മുൻപുണ്ടായതാണ്. മഹർഷീനാം ച സർവശഃ, എല്ലാവരുടെയും ഉത്ഭവസ്ഥാനവും ഞാനാണ്. ഈ പിക്ചറിൽ കാണുന്നത് ദേവകി മാതാവ് പ്രസവിക്കാറായ സമയത്ത് ജയിലിലാണ് കംസൻ അടച്ചിരിക്കുന്നത്. ആ സമയത്ത് എല്ലാ ദേവന്മാരും, ബ്രഹ്മാവും ശിവനും നാരദനും ബാക്കിയുള്ള ദേവന്മാരെല്ലാവരും കൂടി വന്ന് വന്ദിക്കുന്നതാണ്. ദേവകി മാതാവിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ വന്ദിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ നമ്മൾക്ക് ഡൗട്ട് തോന്നാം, ദേവകി മാതാവിന്റെ വയറ്റിനുള്ളിലുള്ള കുഞ്ഞിനെ വന്നിട്ടാണ് ഇവരെല്ലാവരും വന്ദിക്കുന്നത്, കുഞ്ഞാണെങ്കിലോ പുറത്ത് വന്നിട്ടുമില്ല. അപ്പോഴെങ്ങനെയാണ് ഭഗവാൻ പറയുന്നത് അഹമാദർഹി ദേവാനാം എന്ന് പറയുന്നത് എന്ന് നമ്മൾ വിചാരിക്കാൻ. പക്ഷേ ഭഗവാൻ പറയുന്നു, ഞാനാണ്, കൃഷ്ണനാണ് എല്ലാത്തിനും ആദ്യമുണ്ടായത് എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നു. ദേവകി മാതാവിനെ നമ്മളെ പോലെ കൊച്ചു കുഞ്ഞായിട്ടല്ല ഭഗവാൻ ജനിച്ചത്. ഭഗവാൻ 4 കൈകളോടുകൂടി വിഷ്ണു രൂപത്തിലാണ് ഭഗവാൻ അതില് ജയിലിനുള്ളില് അവർക്ക് പ്രത്യക്ഷരായത്. മനസ്സുകൊണ്ടാണ് ദേവകി ദേവി ഗർഭം ധരിച്ചത്. ഈ സീൻ കാണുന്നത് ദേവകി ദേവിയുടെ പ്രസവിക്കാറായ സമയത്തുള്ള സീനാണ്. അവരെല്ലാം വന്ന് തൊഴുന്നത്. 10.7 പറയുന്നു, ഏതാം വിഭൂതിം യോഗം ച,
പിക്ചറിൽ കാണുന്നത് കൃഷ്ണനും ബലരാമനും മാളികയിൽ നിൽക്കുന്നു, നാരദര് അതിലൂടെ വരുന്നു. ഏറ്റവും നല്ല ഭക്തൻ എന്ന് പേരെടുത്തിട്ടുള്ള നാരദരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാം വിഭൂതിം യോഗം ച മമയോ വേതി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. ആരെയാണ് ഭക്തർക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരിക്കുന്ന പിക്ചറാണ് നാരദരുടെ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായ ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. നാരദര് 24 hours എല്ലാ നേരവും നാരായണ നാരായണ ജപിച്ച ഏത് പ്ലാനറ്റ്സിലും നാരദർക്ക് കയറി പോകാം. ബ്രഹ്മാവിന്റെ മകനാണ് നാരദര്. നാരദരോട് ഒരു ദിവസം ബ്രഹ്മാവ് പറഞ്ഞു കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു. കല്യാണം കഴിക്കാൻ നാരദർക്ക് ഇഷ്ടമില്ലായിരുന്നു. അപ്പം നാരദര് പറഞ്ഞു ഞാന് അതിലല്ല, എനിക്ക് ഭക്തിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ ശപിച്ചിട്ട് ദേവലോകത്തിലെ ഗന്ധർവനാക്കി മാറ്റി ബ്രഹ്മാവ്. എന്നിട്ട് അവിടെ ഇരുന്ന് പാട്ട് പാടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു അപ്സരസിനെ കണ്ടപ്പോഴേക്കും താളം തെറ്റിയ സമയത്ത് ഭൂമിയിൽ വന്ന് ജനിച്ചു. ശാപം കൊണ്ട് ഭൂമിയിൽ വന്നൊരു ദാസി പുത്രനായിട്ട് ജനിച്ചു നാരദര്. എന്നിട്ട് ദാസി എന്ന് പറഞ്ഞാൽ വളരെയധികം ദാസ്യഭാവവും ദീനഭാവവും ഒക്കെയുള്ള ഒരു ദാസിയായിരുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ ദാസിയായിരുന്നു. എല്ലാ ജോലികളും ചെയ്യുന്ന ഒരു സ്ത്രീ, പുറം പണിയൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരു സ്ത്രീയുടെ മകനായിരുന്നു. അവർക്ക് വളരെയധികം ദാസ്യഭാവമായിരുന്നു. ഈ കുഞ്ഞ് 5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ നാരദർക്ക് ആ സമയത്ത്. ഇപ്പം അവിടെ ബ്രാഹ്മണരുടെ കുടുംബത്തില് ചാതുർമാസ്യത്തിന് വേണ്ടിയിട്ട് കുറെ സ്വാമിമാര് വന്നു, സന്യാസിമാര് വന്നിട്ട് അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ഈ കുഞ്ഞ് ചെയ്തു കൊടുക്കാൻ തുടങ്ങി. ഓരോ ദിവസവും വേണ്ട സമിതയും പൂക്കളും പുഷ്പങ്ങളും ഫലങ്ങളും എന്തെല്ലാം വേണോ അതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. കൊച്ചുകുട്ടി കളിക്കോപ്പൊന്നും എടുക്കാതെ, ഒരു ടോയ്സും എടുത്ത് കളിക്കാതെ, ഇവരുടെ ഹെൽപ്പിനും മാത്രം, ഇവരുടെ സർവീസിന് വേണ്ടിയിട്ട് ആ കുട്ടി നന്നായിട്ട് വർക്ക് ചെയ്തു. ചാതുർമാസ്യം കഴിയാറായ സമയത്ത് അവരവരുടെ പ്രസാദത്തിന്റെ ബാക്കി കൊടുക്കാൻ തുടങ്ങി കുഞ്ഞിന്. ഈ പ്രസാദം കഴിച്ച് കഴിച്ച് കുഞ്ഞ് വളരെയധികം പെർഫെക്റ്റ് ആയി മാറി, പ്യുവറായിട്ട് മാറി. എന്നിട്ട് അതിനുശേഷം അവര് യോഗവിദ്യ ആത്മജ്ഞാനമൊക്കെ ഉപദേശിച്ചു. എന്നിട്ട് ഭഗവാനെ കാണും, ഭഗവാനെ സ്മരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവര് ചാതുർമാസ്യ വ്രതം കഴിഞ്ഞ സമയത്ത് അവര് വീട് വിട്ടു പോയി. അപ്പൊ അതിനുശേഷം ആ 5 വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മ ഒരു ദിവസം പാല് കറക്കാൻ പോയ സമയത്ത് അവിടെ ഒരു സർപ്പദംശനം കൊണ്ട് അത് മരിച്ചുപോയി ആ കുട്ടിയുടെ അമ്മ. എന്നിട്ട് ഈ നാരദര് ഇതൊരു അനുഗ്രഹമാണ് എന്ന് വിചാരിച്ചിട്ട് ഫോറസ്റ്റിലേക്ക് പോയി, വനത്തിനുള്ളിലേക്ക്. കൊച്ചുകുട്ടിയാണ് എന്നാലും പുറപ്പെട്ടു പോയി. ഭഗവാനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഒരു മരത്തിന്റെ ചുവട്ടിലെത്തി ഇതെല്ലാം നോക്കിക്കൊണ്ട് പോയി. ആദ്യമായിട്ടാണ് കാണുന്നത് പുറം ലോകം. എല്ലാ ഇതും കണ്ട് ഒരു ഫോറസ്റ്റ് ഏരിയയിലെത്തിയപ്പോഴേക്കും സന്ധ്യയായപ്പോഴേക്കും ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് വല്ലാതെ ക്ഷീണിക്കുകയും ചെയ്തു. എന്നിട്ട് കണ്ണടച്ചിരുന്ന് ഈ ബ്രാഹ്മണര് പറഞ്ഞു കൊടുത്ത ധ്യാന ശ്ലോകമൊക്കെ ചൊല്ലി ഭഗവാനെ സ്മരിക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ ആ രൂപം കാണിച്ചു കൊടുത്തു ആ സമയത്ത്. എന്നിട്ട് പറഞ്ഞു ഈ ജന്മത്തില് ഇതിന് കാണാൻ പറ്റില്ല, നിനക്ക് മനുഷ്യ ജന്മമാണ്, ഇനി നീ അടുത്ത ജന്മത്തിൽ നിനക്ക് എന്നെ കാണാൻ കഴിയും, നീ ധ്യാനം തുടർന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ കുട്ടി ധ്യാനിച്ചൊരു ദിവസം മരിച്ചു പോകുന്നു. എന്നിട്ട് അവസാനം പിന്നെ നാരദരായിട്ട് ബ്രഹ്മാവിന്റെ അടുത്തുനിന്ന് വീണ്ടും ജനിക്കുന്നു. അപ്പം ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്തനാണ് നാരദർ എന്ന് പറയുന്നത്. ഓക്കെ, 10.8 ഇനി 10.8, 9, 10, 11 ഇത്രയും ചതുശ്ലോകി ഗീത എന്ന് പറയും. ഗീതയിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 4 ശ്ലോകങ്ങളാണ് 10.8, 9, 10, 11 എന്ന് പറയുന്നത്. 4ഉം ബൈ ഹാർട്ട് പഠിക്കുക. ഓക്കെ, 10.8 പറയുന്നു അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഞാനാണ്. മത്ത സർവം പ്രവർത്തതേ, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, എല്ലാം എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത, ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭാവ സമന്വിത, എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പോഴും ഭക്തരുടെ കാര്യമാണ് ചതുശ്ലോകി ഗീത എന്ന് പറഞ്ഞ് ഭഗവാൻ പറയുന്നത് എന്താണ്?
ഭക്തർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഭഗവാൻ എപ്പോഴും സംസാരിക്കുന്നത്. അഹം സർവസ്യ പ്രഭവോ, എല്ലാത്തിന്റെയും ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നുണ്ടായതാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം. ഇത് മനസ്സിലാക്കി ഭജന്തേ മാം, ആരാണോ ആരാധിക്കുന്നത് അവര് ബുദ്ധിമാന്മാരാണ്. ബുദ്ധ ഭാവ സമന്വിത, അവര് ബുദ്ധിമാന്മാരാണ്, അവരെന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ശ്ലോകം മനസ്സിലായോ? മീനിങ് മനസ്സിലായോ? ഫസ്റ്റ് വൺ, ചതുശ്ലോകി ഗീതയിലെ ഫസ്റ്റ് വൺ ആണ്. ഓക്കെ, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുദ്ധാഭാവ സമന്വിത. നാരായണാത് ബ്രഹ്മ ജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് അഷ്ടാവസോ ജായന്തേ, നാരായണാത് ഏകാദശ രുദ്ര ജായന്തേ, നാരായണാത് ദ്വാദശാദിത്യ. ഇതെല്ലാം പറയുന്നത് എന്താണ്? 30 മുക്കോടി ദേവന്മാർ എന്ന് പറയുന്നത് 33 തരം ദേവന്മാർ എന്നുള്ള രീതിയിലാണ്. അതിലെല്ലാവരും ഇപ്പൊ നമ്മൾ പറഞ്ഞ എല്ലാവരും അതില് പെടും. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണനിൽ നിന്ന് തന്നെ ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാർ ജനിച്ചു, 12 ആദിത്യന്മാർ ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. 12 ആദിത്യന്മാരും പ്ലസ് 11 രുദ്രന്മാരും അതിനുശേഷം അശ്വിനി ദേവന്മാരും കൂടിയതാണ്, 8 വസുക്കളും കൂടിയതാണ് ഇത് 30 മുക്കോടി ദേവന്മാർ എന്ന് പറയുന്നത്. 33 തരം ദേവന്മാർ എന്ന് പറയുന്നത് ഇതാണ് 33 തരം ദേവന്മാർ എന്ന് പറയുന്നത്. ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്, കൃഷ്ണന്റെ ഒരു രൂപം തന്നെയാണ് നാരായണൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ശ്ലോകം, ചതുശ്ലോകി ഗീതയിലെ സെക്കൻഡ് വൺ. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഭക്തരെ പറ്റി തന്നെയാണ് ഭഗവാൻ പറയുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ, എന്നിൽ തന്നെ ചിത്തം മനസ്സ് ഉറപ്പിച്ച്, മദ്ഗത പ്രാണ പ്രാണനും എന്നിൽ തന്നെ ഉറപ്പിച്ച്, ബോധയന്ത പരസ്പരം എല്ലാ സമയവും എന്നെ കുറിച്ച് തന്നെ സംസാരിക്കുന്നു, പരസ്പരം കഥയന്തശ്ച മാം നിത്യം, എന്റെ സ്റ്റോറീസ് ആണ് അവര് പറയുക, നിത്യം തുഷ്യന്തി ച രമന്തി ച, എന്നെ പറ്റി പറഞ്ഞവര് സംതൃപ്തിയും ആനന്ദവും ഒരുമിച്ച് അനുഭവിക്കുന്നു. നമ്മളിപ്പോ ഓഫീസിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ചെയ്താൽ, എന്ത് സംസാരിച്ചാലും, ഗോസിപ്പിംഗ് ചെയ്താലും, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് നമ്മൾ എന്ത് സംസാരിച്ചാലും ഭഗവാന് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതല്ലേ ഇതിന്റെ അർത്ഥം. മച്ചിത്ത മദ്ഗത പ്രാണ, എന്താണ് ഭക്തന്മാർ സംസാരിക്കുന്നത്? ഭഗവാൻ പറയുന്നു എന്റെ സ്റ്റോറീസ് ആയിരിക്കും അവര് പറയുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം. മച്ചിത്ത മദ്ഗത പ്രാണ, എന്നിൽ തന്നെ ഉറപ്പിച്ച പ്രാണനും ചിത്തവുമുള്ളവർ, ബോധയന്ത പരസ്പരം, ഇപ്പൊ ഏതു നേരവും പരസ്പരം എന്താണ് പറയുന്നത്? കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. മനസ്സിലായോ? 10.9. ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളൊരു വിത്ത് നട്ടു കഴിഞ്ഞാൽ അതിന് വെള്ളം ഒഴിച്ച് അത് വലിയൊരു വള്ളിയായിട്ട് മാറി, അതുപോലെയാണ് നമ്മളുടെ ഈ ഭക്തിലത എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് എല്ലാവരിലും കുടികൊള്ളുന്നുണ്ട്, എല്ലാ ജീവജാലങ്ങളിലും ഭക്തിയുണ്ട്. പക്ഷേ അത് നമ്മൾ വളർത്തി കൊണ്ടുവരികയാണ് വേണ്ടത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് മാത്രമേ ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. നമ്മളൊക്കെ ഭാഗ്യമുള്ളവരാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് പ്രഭുപാദരുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയോ അതിനെ കുറിച്ചോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്താണെന്നും നമ്മൾക്ക് അറിയാൻ പറ്റില്ല. ഭാഗ്യമുള്ളത് കൊണ്ടാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം ജീവസത്തയുടെ ഹൃദയത്തിൽ. ഈ ബീജം നട്ടുകഴിഞ്ഞതിന് ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ആ വിത്താണ് ഈ ഭഗവാന്റെ ഗോലോകം വരെ പോകുന്നത്. നമ്മള് ഗോലോക ചാട്ടില് ഞാനത് മിസ്സായി, ഹരേ കൃഷ്ണ മഹാമന്ത്രം പോകുന്നത് ഞാൻ കാണിക്കാൻ മിസ്സായി. നെക്സ്റ്റ് ഒരു
നമ്മൾക്ക് ഒന്നും കൂടി നോക്കാം ഗോലോക ചാർട്ട്. അതില് മെറ്റീരിയൽ വേൾഡിൽ നിന്ന്, നമ്മുടെ ഭൂമിയിൽ നിന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം പോകുന്നുണ്ട് ഒരു ലൈനായിട്ട്. നിങ്ങൾ അത് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ഓരോരുത്തരും ചൊല്ലുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഈ ഗുരുക്കന്മാര് നമ്മളുടെ ഒഫൻസസ് ഒക്കെ കളഞ്ഞ് പ്യുവറാക്കിയ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഗോലോകം വരെ എത്തുന്നുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടും ഉള്ളത്. ഓക്കെ, ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ഭക്തി എന്ന് പറയുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ശ്രവണ കീർത്തനങ്ങൾ കൊണ്ടുള്ള ജലസേചനം അതിന് തുടർന്ന് പോരണം. ചൈതന്യ ചരിതാമൃതം പഠിക്കുമ്പോൾ ഈ വള്ളിയെ പറ്റി കൂടുതൽ പഠിക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ചതുശ്ലോകി ഗീതയിലെ മൂന്നാമത്തെ ശ്ലോകം, അതും നമ്മള് ഭക്തന്മാരെ പറ്റിയാണ്. എന്താണ് ഭഗവാൻ തരും എന്ന് നമുക്ക് ഓഫർ ചെയ്യുന്നത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. പ്രേമ ഭക്തിയോടെ തേഷാം സതതയുക്താനാം, നമ്മളുടെ മനസ്സും എല്ലാം ഭഗവാനിൽ തന്നെ ഉറപ്പിച്ച് ഭജതാം പ്രീതിപൂർവകം ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ആരാണോ ഭജിക്കുന്നത്, എന്താണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത്? ദദാമി, തരുന്നു. ബുദ്ധിയോഗം തം, ബുദ്ധിയാണ് ഭഗവാൻ തരുന്നത്. എന്തിനു വേണ്ടിയുള്ള ബുദ്ധിയാണ്? യേനമാം ഉപയാന്തിതേ, എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷമാണ് ഞാൻ നൽകുക. ധ്രുവനാണ് ഇതിൽ കാണുന്നത്. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്ന ധ്രുവനും ബാക്കിയുള്ള ഭക്തരുമെല്ലാം. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭക്തർക്ക് നമ്മള് ആരാണോ പ്രീതിപൂർവം ഏതു നേരവും ഭക്തിയോടുകൂടി ജപിക്കുന്നത്, മനസ്സോടുകൂടി ഭജിക്കുന്നത്, അവർക്ക് ഞാൻ ബുദ്ധിയോഗം തരും. എന്ത് ബുദ്ധിയാണ് തരുന്നത്? എങ്ങനെയാണോ എന്നെ പ്രാപിക്കേണ്ടത്, ഗോലോക വൃന്ദാവനത്തിൽ എങ്ങനെയാണോ തിരിച്ചു പോകേണ്ടത്, ആ ഭക്തി ഞാൻ നിനക്ക് നൽകും, ഭക്തർക്ക് നൽകും എന്ന് പറയുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് 4 തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. മനസ്സിലായോ? നെക്സ്റ്റ് വൺ, വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാനുതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. നമ്മളുടെ ശാന്തമായ മനസ്സിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ചൊല്ലി നമ്മളുടെ ഓൾമോസ്റ്റ് നമ്മൾ കുറെ ഒക്കെ പ്യൂരിഫൈഡ് ആയി കഴിയുമ്പോഴേക്കും നമ്മൾക്ക് നോർമലായിട്ട് നമ്മൾക്ക് കിട്ടാൻ തുടങ്ങും. എന്താണ് കൃഷ്ണൻ നമ്മളോട് പറയുന്നത്? നോ പറയേണ്ടിടത്ത് നോ പറയണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ബുദ്ധിയിൽ തെളിഞ്ഞു വരും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പൂമാല കോർത്ത് ഭഗവാനെ ചാർത്തുകയോ, കുറച്ച് പുഷ്പങ്ങൾ എടുത്ത് പുഷ്പാഞ്ജലിയായിട്ട് അർപ്പിക്കുകയോ, കുറച്ച് നിവേദ്യം ഭഗവാന്റെ മുമ്പിൽ നിവേദിക്കുകയോ, എന്തു തന്നെ ചെയ്താലും, അല്ലെങ്കിൽ ഒരു കീർത്തനം ചൊല്ലിയാലും, എന്തു തന്നെയാണെങ്കിലും നമ്മൾ ചെയ്യണം. അത് പ്രേമപൂർവമാവുകയും ചെയ്യണം. ഒന്നും ചെയ്യാതിരിക്കരുത്, നമ്മൾ ജപിക്കണം. എല്ലാം അവസാനം നമ്മളുടെ എല്ലാ ഡേ ടു ഡേ റൂട്ടീൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് കൃഷ്ണാർപ്പണമസ്തു ചെയ്യണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിൽ പോലും, നമ്മൾക്കിപ്പോ വേദ പഠനങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, സംസ്കൃതം വായിക്കാൻ അറിയില്ല, ശ്ലോകങ്ങൾ വായിക്കാൻ അറിയില്ല, ഇതൊന്നും അതില് ഒരു ഇഷ്യൂവേ അല്ല. ഭക്തിപൂർവമായി ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്ന അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള നവദാ ഭക്തിയിലെ ഈസിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വായിക്കാൻ അറിയില്ലെങ്കിലും, നമ്മൾക്ക് ശ്ലോകങ്ങളൊന്നും വായിക്കാൻ അറിയില്ല, ഈ വക വലിയ വലിയ ബുക്സ് ഒന്നും നമ്മൾക്ക് വായിക്കാനുള്ള നേരമോ ആരോഗ്യമോ ഇല്ലെങ്കിൽ പോലും ശ്രവണം കീർത്തനം 2 കാര്യങ്ങൾ നല്ല ഈസി ആയിട്ടുള്ളതാണ് പ്രഹ്ലാദൻ പറഞ്ഞിരിക്കുന്ന നവദാ ഭക്തിയില്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം, ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം, പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മ
ആത്മനിവേദനം. ലാസ്റ്റ് കാര്യവും നമുക്ക് ചെയ്യാം. ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ആവശ്യമുള്ളത്, എന്താണ് നമ്മൾക്ക് ഇല്ലാത്തത്, ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ അച്ഛനോട് പറയുന്നത് പോലെ തന്നെ നമ്മൾക്ക് പറയാം. ആത്മനിവേദനമായിട്ട് എല്ലാം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ നമസ്കരിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം നമുക്ക്. പക്ഷെ ജപിക്കുന്ന സമയത്ത്, മാല ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഇന്ന കാര്യത്തിനാണ് എന്ന് പറഞ്ഞ് ജപിക്കരുത്. അത് ജസ്റ്റ് ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. ഭഗവാന്റെ നാമസ്മരണ എന്ന് പറയുന്നത് ലാസ്റ്റ് ശ്ലോകമാണ് ചതുശ്ലോകിയിലെ 10.11 തേഷമേവാനുകമ്പാർത്ത മഹമജ്ഞാനജം തമഹാനാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വർത്ത. എന്തുമാത്രം കരുണയാണ്, കമ്പാഷനാണ് ഭഗവാൻ നമ്മളോട് കാണിക്കുന്നത്. അവരിൽ സവിശേഷാനുകമ്പയോടെ, തേഷമേവാനുകമ്പാർത്ത, ഇത്രയും പറഞ്ഞ ഭക്തരില് അനുകമ്പയോടുകൂടി ഞാൻ എന്താ ചെയ്യുന്നത്? മഹം അജ്ഞാനജം തമഹ, അജ്ഞാനം കൊണ്ടുള്ള തമസ്സുള്ള ഹൃദയത്തിലുള്ള തമസ്സിനെ നാശയാമ്യാത്മഭാവസ്ഥോ, ഞാൻ അതിനെ നശിപ്പിക്കുന്നു. എങ്ങനെ? ജ്ഞാനദീപേന ഭാസ്വത, അവരുടെ ഹൃദയത്തില് ഞാൻ ജ്ഞാനദീപം തെളിയിക്കുന്നു. ഓക്കെ, എന്തുമാത്രം കമ്പാഷനാണ് ഭഗവാൻ കാണിക്കുന്നത്. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ഓൾറെഡി ഭഗവാൻ ഇരിക്കുന്നുമുണ്ട്. ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. തേഷമേവാനുകമ്പാർത്ഥ, അവരില് ഏവാനുകമ്പാർത്ഥ, അനുകമ്പയോടുകൂടി മഹമജ്ഞാനജം തമഹ, ഞാൻ അവരുടെ അജ്ഞാനം കൊണ്ടുള്ള തമസ് നശിപ്പിക്കുന്നു. നാശയാമ്യാത്മഭാവസ്ഥോ, ഞാൻ അവരുടെ ഹൃദയത്തിൽ കുടികൊണ്ടിട്ട് ജ്ഞാനദീപേന ഭാസ്വത, ജ്ഞാനദീപം കൊണ്ട് ഞാൻ അവരുടെ ഹൃദയത്തിലുള്ള അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. ഇത്രയുമാണ് ചതുശ്ലോകി ഗീത പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കാണുന്ന പിക്ചറിൽ കാണുന്നത്, ഫസ്റ്റ് തന്നിരിക്കുന്ന പിക്ചറിൽ ശുകദേവൻ പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം ഉപദേശിക്കുന്നതാണ്. പരീക്ഷിത്ത് മഹാരാജാവിന് തക്ഷകനാൽ മരണം സംഭവിക്കും എന്ന് ഒരു ബ്രാഹ്മണന്റെ മകൻ ശപിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, പരീക്ഷിത്ത് ഇങ്ങനെ നായാട്ടിന് പോയി ഒരു മഹർഷിയെ കണ്ടു. മഹർഷിയെ കണ്ടിട്ട് കുറച്ച് വെള്ളം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോ മഹർഷി ധ്യാനത്തിലിരിക്കുകയായിരുന്നു. മഹർഷി ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് പരീക്ഷത്തിന് ദേഷ്യം വന്നു. പ്രാരബ്ധം കൊണ്ടിട്ട് വന്ന ദേഷ്യമാണ്. എന്നിട്ട് ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ട് മഹർഷിയുടെ കഴുത്തിലിട്ടിട്ട് പരീക്ഷിത്ത് രാജാവ് പോയി കഴിഞ്ഞതിന് ശേഷം പരീക്ഷത്തിന് ഭയങ്കര വിഷമം തോന്നി. ഞാൻ വേണ്ടാത്തതാണല്ലോ ചെയ്തത്, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഭഗവാൻ ഇത്രയും 10 ലെസൺസ് പറഞ്ഞതിലും എല്ലാത്തിലും ഭഗവാൻ പറയുന്നുണ്ട് മനസ്സിനെയും ക്രോധത്തെയും കൺട്രോൾ ചെയ്യുക, അവരവരുടെ സെൻസസ് കൺട്രോൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പരീക്ഷത്തിന് അത് ആ സമയത്ത് മനസ്സിലായില്ല. എന്നിട്ട് തിരിച്ചു വന്ന സമയത്ത് ആ മഹർഷിയുടെ വീട്ടില് മഹർഷിയുടെ കുട്ടി ഉണ്ടായിരുന്ന ഒരു 14 വയസ്സുള്ള ശൃംഗി എന്ന് പറഞ്ഞ പയ്യൻ, ആ കുട്ടിയും തിരിച്ചു വന്ന സമയത്ത് ഇത് കണ്ടിട്ട് വല്ലാണ്ട് ഒച്ചത്തിൽ കരഞ്ഞു ആ പയ്യൻ. എന്നിട്ട് ആ കുട്ടി കരഞ്ഞത് കണ്ടിട്ട് ബ്രാഹ്മണനെ, ആ ഋഷി എഴുന്നേറ്റിട്ട് എന്താ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മഹർഷി അതെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് അതാരാണോ ചെയ്തത്, അപ്പൊ ആ കുട്ടിക്ക് ദേഷ്യം വന്നിട്ട് ആ കുട്ടി ശപിച്ചു, ആരാണോ ചെയ്തത് 7 ദിവസത്തിനുള്ളില് തക്ഷകൻ വന്ന് ദംശിച്ച് മരണം സംഭവിക്കും എന്ന് പറഞ്ഞു. ഇത് പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലായ സമയത്ത് രാജ്യഭാരവും എല്ലാം കുട്ടികളെ ഏൽപ്പിച്ച്, ജനമേജയൻ തുടങ്ങിയ കുട്ടികളെ എല്ലാം ഏൽപ്പിച്ച്, രാജ്ഞിയെയും ഒക്കെ കുട്ടികളിൽ സമർപ്പിച്ച് പരീക്ഷിത്ത് മഹാരാജാവ് ഗംഗാതീരത്ത് പോയിട്ട് ഇതിന് ധ്യാനിക്കാനിരുന്നു. ആ സമയത്ത് ശുകദേവൻ അവിടെ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നിട്ട് പരീക്ഷത്തിന് 7 ദിവസം കൊണ്ട് മഹാഭാഗവതം ഉപദേശിക്കുന്നതാണ് ഫസ്റ്റ് പിക്ചർ. സെക്കൻഡ് പിക്ചറിൽ കാണുന്നത് ദേവഹൂതി അമ്മയ്ക്ക് കപിലദേവൻ ഉപദേശം കൊടുക്കുന്നതാണ്. കർദമ മഹർഷിയുടെ പുത്രനാണ് കപിലൻ. ദേവഹൂതി എന്ന് പറഞ്ഞ മനുവിന്റെ പുത്രിയാണ്. ഉത്താനപാദ മഹാരാജാവിന്റെ ഒക്കെ സഹോദരിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, ധ്രുവന്റെ ഒക്കെ അച്ഛന്റെ സഹോദരിയാണ്, മനുപുത്രിയാണ് ദേവഹൂതി. എന്നിട്ട് ദേവഹൂതി കർദമ മഹർഷിയുടെ പത്നിയാണ്. അവർക്ക് 100 വർഷം വളരെയധികം ഹാപ്പി ആയിട്ട് ജീവിച്ച് 9 കന്യകമാരുണ്ടായി ലാസ്റ്റ് സമയത്ത്. എന്നിട്ട് ലാസ്റ്റ് ഒരു മകനും ഉണ്ടായി. ആ മകനാണ് ഉപദേശിച്ചു കൊടുക്കുന്നത് അമ്മയ്ക്ക്. കർദമ മഹർഷി സന്യാസം സ്വീകരിച്ചു. കപിലദേവൻ ഉണ്ടായതിനു ശേഷം ആ സമയത്ത് അമ്മയ്ക്ക് ഞാനാണ് ആത്മവിദ്യ ഉപദേശിക്കുക എന്ന് പറഞ്ഞിട്ട് ദേവൻ ഇരുന്ന് ദേവഹൂതിക്ക് ആത്മജ്ഞാനം ഉപദേശിക്കുന്നതാണ് നെക്സ്റ്റ് പിക്ചറിൽ കാണുന്നത്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. തേഷമേവാനുകമ്പാർത്ത മഹമജ്ഞാനജം തമഹാനാശയാമ്യാത്മഭാവത്തോ ജ്ഞാനദീപേന ഭാസ്വത. 4 ശ്ലോകങ്ങളും ബൈഹാർട്ട് പഠിക്കണം.
ജീവിതത്തിന് വേണ്ട ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്നതൊക്കെ തരും എന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾക്ക് വേണ്ടത് എന്താണ് അത് തരും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇതാണ് ഇപ്പൊ അമ്മ ഒരു കുഞ്ഞിന് ധാരാളം ചോക്ലേറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയാലും അമ്മ എന്താ കൊടുക്കുക? ആ കുഞ്ഞിന് എന്താണ് ആവശ്യം, എന്താണ് നല്ലത് ശരീരത്തിന്, അതായിരിക്കും ചിലപ്പോ കൊടുക്കുന്നത്. അതുപോലെ നമ്മൾക്ക് എന്താണ് ആവശ്യം ഭഗവാൻ അറിയാം. നമ്മൾ ചോദിക്കുന്നതല്ല നമ്മൾ ഭഗവാൻ തരിക, നമ്മൾക്ക് ആവശ്യമുള്ളതാണ് ഭഗവാൻ തരിക. അമ്മയുടെ മനസ്സാണ് ഭഗവാന് നമുക്ക് വേണ്ടത് എന്താണ്, നല്ലത് എന്താണ് അതായിരിക്കും. അതല്ലാതെ തരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടാത്തതായിരിക്കും. അതുകൊണ്ടാണ് അത് നമ്മൾക്ക് കിട്ടാത്തത്. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. ഞാൻ ഇന്ന് ചെയ്തതെല്ലാം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചു. ഇനി എന്ത് തന്നെയാണെങ്കിലും നാളെ അതിന്റെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും ഭഗവാനെ അത് നീ തരുന്നതാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് എന്താ സംഭവിക്കുക? അയാൾക്ക് ടെൻഷനേ ഉണ്ടാവില്ല. അഥവാ ഫെയിലിയർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് ഭഗവാന്റെ ഇച്ഛ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്ക് കിട്ടും. മനസ്സിന് ആ ഒരു ശാന്തത അയാൾക്ക് കിട്ടും. 10.12 13 പറയുന്നു, അർജുനൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുനൻ തൊഴുന്നു ഭഗവാനെ. എന്തൊക്കെ പറഞ്ഞിട്ടാണ്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ, പരമമായിട്ടുള്ള ബ്രഹ്മവും പരമമായിട്ടുള്ള ധാമം, ധാമം എന്ന് വെച്ചാൽ ആശ്രയം, പവിത്രം പരമം ഭവാൻ. എന്തൊക്കെയാ പറയുന്നത്? പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും. എത്ര കാര്യങ്ങളാണ് പറഞ്ഞ് സ്തുതിച്ചിരിക്കുന്നത്. പരം പരം ധാമ, ഏറ്റവും ഉയരത്തിലുള്ള ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള അൾട്ടിമേറ്റ് ബ്രഹ്മവും ധാമവും പവിത്രവും പരമവുമായിട്ടുള്ള ഭഗവാനെ പുരുഷനാണ്, പുരുഷോത്തമനാണ്, ശാശ്വതം എപ്പോഴും പെർമനന്റ് ആയിട്ടുള്ളത്, ദിവ്യമായിട്ടുള്ളത്, ആദിദേവം അജം എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൻ, വിഭു എന്ന് പറഞ്ഞാൽ മഹത്തായത്, ആഹുസ്വാം ഋഷയ സർവേ ദേവർഷിർ നാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ജൈവ ബ്രവീഷമേ. ഇങ്ങനെയുള്ള അസിതനും ദേവലനും വ്യാസനും നാരദനും എല്ലാം ഇത് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ, സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷിമാരും പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഭഗവാനാണ് കൃഷ്ണൻ എന്ന് പറയുന്നത് എന്റെ സുഹൃത്ത് മാത്രമല്ല, ഇത്രയൊക്കെ ആയിട്ടുള്ള ദിവ്യമായിട്ടുള്ള പുരുഷോത്തമനാണ് ഭഗവാൻ എന്ന് അർജുനന് ഈ സന്ദർഭത്തിൽ മനസ്സിലായി. ഇതിനു മുമ്പും ഭഗവാനാണെന്ന് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ബിവിൽഡേർഡ് ആയിട്ടുണ്ടായിരുന്നു മനസ്സ്. യുദ്ധത്തില് കൗരവരെ ഒന്നും കൊല്ലണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇൻഡിസിഷൻ മൂഡായിരുന്നു. അതുകൊണ്ടാണ് അതിന് നിന്ന് കുറച്ചൊക്കെ ബുദ്ധി തെളിയാൻ തുടങ്ങിയ അർജുനന്. ഓക്കെ, ഇനി 10.18 പറയുന്നു, വിസ്തരേൺ ആത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന. ഇനി ഇതൊക്കെ ഒന്ന് വിസ്തരിച്ച് കേൾക്കണം, എനിക്ക് ഇതൊന്നും കേട്ടിട്ട് മതി വരുന്നില്ല എന്ന് ഭഗവാനോട് അർജുനൻ പറയുന്നു. ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അമൃതമായിട്ടുള്ളത് എനിക്ക് കേട്ട് തൃപ്തി വരുന്നില്ല, ഇനിയും ആസ്വദിക്കണം എന്നെനിക്ക് തോന്നുന്നു. ഇപ്പൊ നമ്മള് കീർത്തനമൊക്കെ കേട്ട് കഴിഞ്ഞാല് നമ്മൾക്ക് എന്താ തോന്നുക? നന്നായിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടി കേൾക്കണം എന്നൊക്കെയല്ലേ നമ്മൾക്ക് തോന്നുക. അതേ ഫീലിംഗ് ആണ് അർജുനനും വന്നിട്ടുള്ളത്. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല, കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അങ്ങയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. വിസ്തരേൺ ആത്മനോ യോഗം, വിസ്തരിച്ചു പറയൂ. വിഭൂതിം ച ജനാർദ്ദന, യോഗവും വിഭൂതിയും പറയൂ. ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. എനിക്ക് കേട്ടിട്ട് തൃപ്തി വരുന്നില്ല, ഈ അമൃത് ഭുജിച്ചിട്ട്. ശ്രീ ഭഗവാനുമാച്ച് ആദ്യം തൊട്ട് ഭഗവാൻ പറയാൻ തുടങ്ങുന്നു. 10.19 പറയുന്നു, ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മ വിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്യന്തോ വിസ്തരസ്യമേ. എല്ലാം ഒന്നുമല്ല എങ്കിലും കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നു. ശ്രീ ഭഗവാൻ പറയുന്നു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ പോലും അവയ്ക്ക് അവസാനമുണ്ടാകില്ല. ഈ
പറഞ്ഞിരിക്കുന്ന പിക്ചർ നമ്മൾ കണ്ടതാണ്, നമ്മൾ അതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ്. ഇനി ഭഗവാൻ ആദ്യം തൊട്ട് വിഭൂതിയെ പറ്റി പറയാൻ തുടങ്ങുന്നു. 10.20 പറയുന്നു, അഹമാത്മാ ഗുഡാകേശ്. ഗുഡാകേശ് എന്ന് പറഞ്ഞാൽ നിദ്രയെ ജയിച്ചവൻ അല്ലെങ്കിൽ അജ്ഞാനത്തെ ജയിച്ചവൻ എന്നാണ് ഗുഡാകേശ എന്ന് പറഞ്ഞാൽ അർത്ഥം. സർവഭൂതാശയസ്ഥിത ആത്മാ, ഞാൻ ആത്മാവും പരമാത്മാവുമായിട്ട് സർവഭൂതാശയസ്ഥിത എല്ലാ ഭൂതങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഫസ്റ്റ് ഭഗവാൻ വിഭൂതിയിൽ പറഞ്ഞിരിക്കുന്നത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹം ആദിശ്ച മധ്യം ച, ഞാൻ തന്നെയാണ് ആദ്യം, മധ്യവും ഞാൻ തന്നെ, ഭൂതാനാം അന്തയേവ ച, എല്ലാ ഭൂതങ്ങളുടെയും അവസാനവും ഞാൻ തന്നെ. ഇതാണ് ഫസ്റ്റ് ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. എന്തൊക്കെയാണ്? അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത, എല്ലാ ഭൂതങ്ങളിലും ജീവജാലങ്ങളിലും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് അർജുന ഞാൻ, അവയുടെ തുടക്കവും. അഹം ആദിശ്ച മധ്യം, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ആദിയും മധ്യവും അവസാനവും, ഭൂതാനം അന്ത ഏവച, ഞാനാകുന്നു, അവസാനവും ഞാനാകുന്നു. ഇതാണ് നമ്മളുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്ന പരമാത്മാവ്, 4 കൈകളോടുകൂടിയ നമ്മളുടെ തള്ളവിരലിന്റെ അത്രയും വലിപ്പമുള്ള പരമാത്മാവ്. ഇതാണ് നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാവ്. ഇനി നമ്മൾ ശ്ലോകങ്ങളിലേക്ക് പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് കാര്യങ്ങൾ മാത്രം പഠിക്കുകയാണ്. ശ്ലോകം 21 പറയുന്നു, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, 12 ആദിത്യന്മാരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതിഥിയുടെ മക്കളാണ് ആദിത്യന്മാർ, അവരില് വിഷ്ണുവാണ് ഞാൻ. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനാണ്, അതുകൊണ്ടാണ് നമ്മൾ സൂര്യനെ പ്രത്യക്ഷ ദൈവം എന്ന് പറയുന്നത്, സൂര്യനാരായണൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. നക്ഷത്രം എന്നാണ് ചന്ദ്രനെ ഭഗവാൻ പറയുന്നത്. നമ്മൾ എന്താ കേട്ടിട്ടുള്ളത് സയൻസില്? നക്ഷത്രം എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നു ചന്ദ്രനാണ് ഞാൻ എന്ന് പറയുന്നു. ഇത് മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ദിതിയുടെ മക്കളാണ്, അതിഥിയുടെ മക്കളാണ് ആദിത്യന്മാരെങ്കിൽ മരുത്തുക്കൾ എന്ന് പറയുന്നത് ദിതിയുടെ, കശ്യപ മഹർഷിയുടെ മക്കളാണ്. ആദിത്യന്മാർ കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും മക്കളാണ്. അപ്പം മരുത്തുക്കൾ എങ്ങനെയാ ഉണ്ടായത് എന്ന് വെച്ചാൽ ദേവേന്ദ്രന്റെ ഐശ്വര്യമെല്ലാം കണ്ട് ദിതിക്ക് വിഷമം തോന്നി. എന്റെ കുട്ടികൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ ദുർവിധി എന്നൊക്കെ തോന്നിയിട്ട് കശ്യപ മഹർഷിയോട് പറഞ്ഞു, എനിക്കും വേണം കുട്ടികള്, ഇന്ദ്രനെ ജയിക്കാൻ വേണ്ടിയുള്ള പുത്രൻ വേണം എന്ന് പറഞ്ഞു. അപ്പം കശ്യപ മഹർഷി കുറെ അധികം വിധികളൊക്കെ പറഞ്ഞു കൊടുത്ത് കുട്ടി ഉണ്ടാവാനുള്ള അനുഗ്രഹവും കൊടുത്തിട്ട് കശ്യപ മഹർഷി പോകുന്നു. ആ സമയത്ത് എല്ലാ ദിവസവും പകലുറങ്ങരുത്, ഇങ്ങനെയുള്ള കുറെ റൂൾസ് പറഞ്ഞു കൊടുത്തു ദിതിക്ക്. അപ്പോ ദേവേന്ദ്രൻ വന്നിട്ട് എന്ത് ചെയ്തു? ദിതിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിന്നു. പക്ഷെ മനസ്സിൽ എന്തായിരുന്നു? ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊല്ലണം, വയറ്റിൽ വെച്ച് തന്നെ കൊല്ലണം എന്നുള്ളതായിരുന്നു ദേവേന്ദ്രന്റെ ആഗ്രഹം. പക്ഷെ ദേവേന്ദ്രൻ ഹെൽപ്പ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് നിന്നു. എല്ലാ കാര്യങ്ങൾക്കും ദിതിയെ ചെറിയമ്മയെ ഹെൽപ്പ് ചെയ്തിരുന്നു. അവസാനം ഒരു ദിവസം ക്ഷീണം കൊണ്ട് ദിതി പകൽ സമയത്ത് ഉറങ്ങി. പകൽ സമയത്ത് ഉറങ്ങരുത് എന്ന് കശ്യപ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പകൽ സമയത്ത് ഉറങ്ങിയ സമയത്ത് ദേവേന്ദ്രൻ അകത്തു കയറിയിട്ട് വജ്രായുധം ഉപയോഗിച്ച് ഇതിനെ കട്ട് ചെയ്യാൻ തുടങ്ങി, കുഞ്ഞിനെ കട്ട് ചെയ്യാൻ തുടങ്ങി. 7 കട്ട് ചെയ്തു, പിന്നെയും 7, അങ്ങനെ 49 പേരുമായി കഴിഞ്ഞപ്പോഴേക്കും അവര് പറഞ്ഞു, കരഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ് എന്ന് പറഞ്ഞു. അപ്പം ദേവേന്ദ്രന് മനസ്സിലായി ഇവരെനിക്ക് 4 ആണെന്നുള്ള കാര്യം. അപ്പൊ എന്നിട്ട് ദേവേന്ദ്രൻ പുറത്തേക്ക് വന്നു, കുട്ടികളെയും കൂട്ടിയിട്ട് പുറത്തേക്ക് വന്നു. എന്നിട്ട് ദിതി എഴുന്നേറ്റ് നോക്കിയപ്പോഴെന്താണ്? ദേവേന്ദ്രന്റെ കൂടെ 49 പേരും തൊഴുതുകൊണ്ട് നിൽക്കുന്നു, എന്റെ കുട്ടികൾ. ദിതിക്ക് ദേഷ്യമൊന്നും വന്നില്ല, നല്ല കുട്ടികളാണ് എന്ന് മനസ്സിലായതുകൊണ്ട് ദിതിക്ക് ദേവേന്ദ്രനെ തോൽപ്പിക്കാനുള്ള കുഞ്ഞിനെയാണ് ചോദിച്ചത് എന്നുണ്ടെങ്കിൽ പോലും ദിതിക്ക് അതൊന്നും ഫീൽ ചെയ്തില്ല. അപ്പൊ അവർക്ക് സോമപാനത്തിന് അർഹരാക്കി കൊടുത്തു ദേവേന്ദ്രൻ. എന്നിട്ട് ദേവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരില് മരീചി എന്ന് പറഞ്ഞ മരുത്താണ് അതില് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്തെല്ലാം മനസ്സിലായി? വിഷ്ണുവാണ് ആദിത്യന്മാരുടെ കൂട്ടത്തിൽ, ജ്യോതിസുകളിൽ സൂര്യനാണ്, മരുത്തുക്കളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ്. നെക്സ്റ്റ്, വേദങ്ങളിൽ സാമവേദമാണ് ഞാൻ എന്ന് പറയുന്നു. ദേവന്മാരിൽ ഇന്ദ്രനാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ്, നമ്മളുടെ കയ്യ് കാല് അതൊന്നുമല്ല, മനസ്സാണ് ഞാൻ. ജീവഗണങ്ങളിൽ ജീവചൈതന്യം എന്ന് വെച്ചാൽ നമ്മളുടെ കോൺഷ്യസ്നെസ് ആണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കോൺഷ്യസ്നെസ് പ്യുവർ ആക്കി വെക്കണം എന്ന് പറയുന്നത്. അത് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ ചൈതന്യമാണ്. എന്നിട്ട് 23rd രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ,
യക്ഷരാക്ഷസരിൽ വെച്ച കുബേരനാണ്, വസുക്കളിൽ അഗ്നിയാണ്. നമ്മൾ പഠിച്ചു 12 ആദിത്യന്മാരും 11 രുദ്രന്മാരും അഷ്ടാവസുക്കളും അശ്വിനി ദേവന്മാരും കൂടിയതാണ് 33 കോടി ദേവന്മാർ എന്ന് പറയുന്ന 33 തരം ദേവന്മാർ. അതിലെ എന്തൊക്കെ കേട്ടു നമ്മളിപ്പോ? രുദ്രന്മാരിൽ വെച്ച് ശിവനാണ്, യക്ഷരാക്ഷസിൽ കുബേരനാണ്, വസുക്കളിൽ അഗ്നിയാണ്. അഗ്നി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തില്, നമ്മുടെ വയറ്റിലാണ്. ദഹനത്തിന് വേണ്ടിയിട്ടുള്ള അഗ്നിയായിട്ട് പർവ്വതങ്ങളിൽ മേരുവാണ് ഞാൻ. 24th ശ്ലോകം പറയുന്നു, ഹേ അർജുന, പുരോഹിതന്മാരിൽ ബൃഹസ്പതിയും സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ്, സുബ്രഹ്മണ്യ സ്വാമിയാണ് ഞാൻ എന്ന് പറയുന്നു. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ, ഏറ്റവും വലുത് എന്ന് പറയുന്നത്. ഇനി മഹർഷികളിൽ ഭൃഗു, നമ്മൾ കേട്ടതാണ്. ഭൃഗു മഹർഷി എല്ലാ പ്ലാനറ്റ്സിലും കയറി ഇറങ്ങാൻ പറ്റുന്ന ഭൃഗു മഹർഷി നാരദരെ പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഒരു ദിവസം പറഞ്ഞതാണ് ഞാൻ ആ സ്റ്റോറി. തിരുപ്പതി ഭഗവാന്റെ ആ സ്റ്റോറി പറഞ്ഞ ദിവസം ആ മഹർഷിയാണ് ഭൃഗു. സ്പന്ദനങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മുടെ വാക്കുകളിൽ ഓംകാരമാണ് ഞാൻ. യജ്ഞങ്ങളിൽ തിരുനാമ ജപം 25th ശ്ലോകത്തിലാണ് ഭഗവാൻ പറയുന്നത്, യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാനാം ഹിമാലയ. സ്ഥാവരമായിട്ടുള്ളതില് ഹിമാലയമാണ് ഞാൻ എന്ന് പറയുന്നു. ജസ്റ്റ് ബൈ ഹാർട്ട് ചെയ്യാം, മനസ്സിലാക്കുക. ഓക്കെ, ഇനി 10.25 യജ്ഞാനം ജപയജ്ഞോസ്മി പറയുന്നതാണ്. മഹർഷീനാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരവും യജ്ഞങ്ങളിൽ തിരുനാമ ജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. മായാപൂരിലെ ഗുരുകുലത്തിന്റെ പിക്ചറാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി 26th വൃക്ഷങ്ങളിൽ അശ്വത്ഥ വൃക്ഷം. അതുകൊണ്ടാണ് നമ്മൾ പോയി അരയാളിനെ പ്രദക്ഷിണം വെക്കുന്നത്. പോസിറ്റീവ് എനർജിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ 7 പ്രദക്ഷിണമൊക്കെ ചെയ്യുന്ന അശ്വത്ഥം ഭഗവാൻ തന്നെയാണ്. ദേവർഷിമാരിൽ നാരദനാണ് ഭഗവാൻ. ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. ചിത്രരഥൻ എന്നാണ് ഗന്ധർവനില്, ചിത്രരഥനാണ് യോഗസിദ്ധി നേടിയവരിൽ നമ്മളിപ്പോ കണ്ട ദേവഹൂതിയുടെ മകനായിട്ടുള്ള കപിലമുനി. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, നമ്മൾക്ക് അറിയാം ഇന്ദ്രന്റെ ഉച്ചൈശ്രവസ് അമൃതം നേടാനായിട്ട് പാലാഴി കടഞ്ഞ സമയത്ത് അതിൽ നിന്ന് വന്നതാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. രാജാവ് എന്ന് പറയുന്ന പൊസിഷൻ ഭഗവാനാണ് എന്ന് പറയുന്നു. മനുഷ്യരിൽ ഏറ്റവും ഉയരത്തിലുള്ള പൊസിഷൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും അല്ലെങ്കിൽ ഇടിമിന്നൽ എന്ന് പറയും. പശുക്കളിൽ സുരഭിയും ജനനഹേതുക്കളിൽ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഭഗവാൻ പറയുന്നത്. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണനാണ്, പിതൃക്കളിൽ ആര്യമാവാണ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനാണ് ഞാൻ എന്ന് പറയുന്നു. മനസ്സിലാക്കുക. ജസ്റ്റ് ഞാൻ ഓരോരോ പ്രാവശ്യം പറഞ്ഞിട്ട് പോവാം നമുക്ക്, അല്ലെങ്കിൽ ലെസൺ തീരില്ല. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലമാണ് ഞാൻ. വന്യമൃഗങ്ങളായ സിംഹം, പക്ഷികളിൽ വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. ഓക്കെ, ഇതിൽ എന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടോ? ഇനി 32nd സൃഷ്ടിയുടെ ആദ്യ മധ്യാവസാനങ്ങൾ ഞാൻ തന്നെ. ഓൾറെഡി ഭഗവാൻ പറഞ്ഞു, ആദിയും മധ്യവും എല്ലാം ഭൂതങ്ങളിൽ അന്തവും എല്ലാം ഞാൻ തന്നെ. അത് തന്നെ ഒന്നും കൂടി പറയുന്നു. അർജുന ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും ശാസ്ത്രങ്ങളില് സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ് ആണ് ഭഗവാൻ എന്ന് പറയുന്നു. തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. കോർട്ടിലൊക്കെ പോകുമ്പോൾ ജയിക്കുന്ന സത്യമാണ് ഭഗവാൻ എന്ന് പറയുന്നു. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും മാണ്. അക്ഷരങ്ങളിൽ ആ എന്ന അക്ഷരമാണ് ഭഗവാൻ. ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖം, അതുപോലെയുള്ള വേർഡ്സ്. ശീതോഷ്ണം, സുഖ ദുഃഖം, ജയാപജയം, അങ്ങനെയുള്ള വേർഡ്സ് ആണ് ഭഗവാൻ എന്ന് പറയുന്നു. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ്. 34th ശ്ലോക പറയുന്നു, സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകൾക്ക് എന്തൊക്കെയാണ്? ആകെ ആണുങ്ങൾക്ക് ജസ്റ്റ് ഒരു കാര്യമേ ഭഗവാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ശബ്ദക്കെ പൗരുഷം നൃഷു എന്ന്. പൗരുഷമാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പക്ഷേ സ്ത്രീകൾക്ക് 7 കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. കീർത്തി, ശ്രീർ, വാക്ചനാരീണാം, ധൃതിർമേധ, സ്മൃതിർമേധ, ധൃതി, ക്ഷമ. സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരമായ ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ. ഇത്രയും കാര്യങ്ങള് ഞാൻ ആണ് എന്ന് ഭഗവാൻ പറയുന്നു. നമ്മളുടെ കീർത്തി എന്ന് പറയുന്നത് നല്ല രീതിയിലായിരിക്കണം സ്ത്രീകൾക്ക് കീർത്തി വർദ്ധിക്കേണ്ടത്. ഭാഗ്യം ഭഗവാൻ തരുന്നതാണ് എല്ലാ ഐശ്വര്യങ്ങളും. സുന്ദര ഭാഷണം, നമുക്ക് എത്ര നമ്മളുടെ
എത്ര കൊച്ചുകുട്ടിയായിരുന്നാൽ പോലും നമ്മൾക്ക് സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞ സ്വീറ്റ് ആയിട്ട് സംസാരിക്കാൻ വരെ പറ്റും, ആരെയും ശാന്തരാക്കാൻ നമുക്ക് പറ്റും, നേരെ ഓപ്പോസിറ്റും പറ്റും. എന്നാലും ഭഗവാൻ പറയുന്നത് സുന്ദരമായ ഭാഷണം ഞാനാണ്, ഗോസിപ്പിംഗ് ഒക്കെ ഇല്ലാതെ നമ്മള് വഴക്കൊന്നും കൂടാതെ, അതുകൊണ്ടാണ് ശാന്തമായിട്ട് സ്വീറ്റ് ആയിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത്. ഓർമ്മശക്തി, നമ്മൾക്കുള്ള ഓർമ്മശക്തി ഭഗവാനാണ്. ബുദ്ധിയും ധൈര്യവും ക്ഷമയും എല്ലാം ഞാനാണ്. ഭൂമിയെ പോലെ ക്ഷമ വേണം എന്നൊക്കെ പറയും. എല്ലാ ക്വാളിറ്റീസും ഭഗവാൻ നമുക്ക് 7 കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇനി സാമവേദമാണ് ഞാൻ എന്ന് പറഞ്ഞു. അതിൽ തന്നെ സാമവേദങ്ങളിൽ ബൃഹൽ സാമമാണ് ഞാൻ എന്ന് പറയുന്നത്. രാത്രി സമയത്ത് ചൊല്ലുന്നതാണ്, വളരെ സ്വീറ്റ് ആണ് കേൾക്കാനായിട്ട്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ബൃഹത് സാമം ഞാനാണ്. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുന്ന മാർഗശീർഷ മാസം ഭഗവാനാണ് എന്ന് പറയുന്നു. വിന്റർ ആണ്, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. സ്പ്രിംഗ് സീസൺ ആണ് ഭഗവാൻ. ഓക്കെ, 36 വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ഇതിനു മുമ്പും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ബലം ബലവതാമസ്മി തേജസ്വിനാമഹം. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. സ്ട്രെങ്ത് എന്ന് പറയുന്നതും ഭഗവാൻ തന്നെ. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. ഇത്രയും പേരാണ് ഭഗവാൻ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷയും ഭഗവാനാണ്. പണിഷ്മെന്റ്, അതുകൊണ്ടാണ് പണിഷ്മെന്റ് ഉള്ളത്. എല്ലാ കാര്യത്തിലും വേണ്ടാത്തത് ചെയ്യുമ്പോൾ പണിഷ്മെന്റ് ഉള്ളത് ഭഗവാനാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. സീക്രട്ട് എന്ന് പറയുന്നത് മൗനമാണ്, ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദിബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. ഇത്രയും കാര്യങ്ങള് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഭഗവാൻ പറയുകയാണ്, ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത് വളരെ ചെറിയ കാര്യങ്ങളാണ്. 10.40 പറയുന്നു, ഞാൻ തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷതോദ്ദേശത പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, പരന്തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ ജയിക്കുന്നവനെ എന്നുള്ളതാണ്. വിഭൂതീനാം പരന്തപ ഏഷതോദ്ദേശത പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയ. എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ജസ്റ്റ് ഒരു സൂചന മാത്രമാണ്. കുറച്ചല്ലേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ, കുറച്ചൊരു ശ്ലോകങ്ങൾ, 20 തൊട്ടുള്ള ശ്ലോകങ്ങളിലാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 18ഓളം ശ്ലോകങ്ങളിൽ മാത്രമായിട്ട് ഭഗവാൻ അത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളത്. ഇപ്പോ അതെല്ലാം ജസ്റ്റ് ഒരു ചെറിയ അംശമാണ് എന്ന് ഭഗവാൻ പറയുന്നു. സൂചന മാത്രമാണ്. നാം തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷതോദ്ദേശത പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയ. ഞാനിപ്പോ പറഞ്ഞതൊക്കെ ജസ്റ്റ് ഒരു സൂചന മാത്രമാണ്. ഇനി ഭഗവാൻ പറയുന്നു 10.41 യദ് യദ് വിഭൂതി മത് സത്വം. ഏതൊക്കെയാണോ വിഭൂതിയായിട്ടുള്ളത്, ഐശ്വര്യമുള്ളതായിട്ട് ഈ ഭൂമിയിലുള്ളത്, എന്തൊക്കെയാണോ ശ്രീമദ് ഊർജിതമേവ, ഊർജസ്വലമായിട്ടുള്ളതും ശ്രീ ആയിട്ടുള്ളതും എല്ലാം എന്തൊക്കെയാണോ തത് ഏവാവഗച്ഛത്വം മമ തേജോ സംഭവം, അതെല്ലാം എന്റെ തേജസ്സിന്റെ ജസ്റ്റ് ഒരു കണികയിൽ നിന്ന്, ഒരു അംശത്തിൽ നിന്ന്, ഒരു അണുവിൽ നിന്ന് ഉണ്ടായത് തന്നെ എന്ന് മനസ്സിലാക്കുക. എന്തെല്ലാമാണോ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നത്, ഐശ്വര്യമുള്ളതായിട്ട് തോന്നുന്നത്, ഊർജസ്വലമായിട്ട് തോന്നുന്നത്, തേജസ് ഉള്ളതായിട്ട് തോന്നുന്നത്, എല്ലാം ഭഗവാന്റെ ജസ്റ്റ് ഒരു അംശത്തിൽ നിന്നുണ്ടായതാണ് എന്ന് മനസ്സിലാക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ്, ബേർഡ്സ്, ഫ്ലവേഴ്സ് എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് എന്തെല്ലാം നമ്മളുടെ കണ്ണുകൾ കാണുന്നുവോ അതെല്ലാം ഭഗവാന്റെ തേജസ്സിന്റെ ജസ്റ്റ് ഒരു അംശം മാത്രം. യദ് യദ് വിഭൂതി മത് സത്വം. യദ് യദ് വിഭൂതി, വിഭൂതി എന്ന് പറയുന്നത് ഐശ്വര്യം. മത് സത്വം, സത്വം എന്ന് പറഞ്ഞാൽ ഈ ജീവിച്ചിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും ശ്രീമദ് ഊർജിതമേവ, ശ്രീ ഉള്ളതും ഊർജമുള്ളതും എല്ലാം തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ,
42 പറയുന്നു, അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന വേറെ രീതിയിൽ പറയാം, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? ഇതിന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാന്റെ ജസ്റ്റ് ഒരു തടസ്ഥ ശക്തിയുടെ ഒരു ജസ്റ്റ് മാർജിനൽ പൊട്ടൻസിയുടെ ഒരു അംശം മാത്രമാണ് ഈ സർവ്വ ജീവജാലങ്ങളും, ബ്യൂട്ടിയുള്ളതും എല്ലാം ജീവനുള്ളതും എല്ലാം ഭഗവാന്റെ ജസ്റ്റ് മാർജിനൽ പൊട്ടൻസിയുടെ ഒരു അംശം മാത്രം. അഥവാ ബഹുനൈതേന, ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തിനാണ്? കിം ജ്ഞാതേന തവാർജുന, എന്തുകൊണ്ടാണ് അറിയേണ്ടത്? ഇതെല്ലാം എൻ്റെ ഒരു അംശമാണ് എന്ന് മനസ്സിലാക്കുക. വിഷ്ടഭ്യാഹമിതം കൃഷ്ണം, എന്തൊക്കെയാണോ കാണുന്നത് അതെല്ലാം ഏകാംശേന സ്ഥിതോ ജഗത്, എൻ്റെ ഒരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ജസ്റ്റ് എനർജിയുടെ ജസ്റ്റ് ഒരു ചെറിയ അംശം മാത്രമാണ് ഈ ഭൂമിയിൽ വ്യാപിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നു. ഓക്കെ, ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഇതിൽ കാണുന്ന പിക്ചറിൽ നമ്മൾ പഞ്ചതത്വ മന്ത്രം എന്ന് ചൊല്ലുന്ന പഞ്ചതത്വമാണ്. ഫസ്റ്റ് കാണുന്നത്, നടുവിൽ കാണുന്നത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവാണ്. ലെഫ്റ്റ് സൈഡിൽ ബ്ലൂ ആയിട്ട് കാണുന്നത് നിത്യാനന്ദ പ്രഭുവാണ്. ബലരാമസ്വാമിയുടെ ഇതാണ്, അവതാരമാണ്. അതിന് മുൻപിൽ വൈറ്റ് ഇട്ട് കാണുന്നത് അദ്വൈത എന്ന് പറഞ്ഞ പണ്ഡിറ്റാണ്. ശിവന്റെയും വിഷ്ണുവിന്റെയും രണ്ടാളുടെയും അവതാരമാണ്. രാധാറാണിയാണ്. റെഡ് കളറിൽ കാണുന്നത് ഗദാധര എന്ന് പറയുന്നത്. അതിന് മുൻപിൽ നിൽക്കുന്നത് ശ്രീവാസ് പണ്ഡിറ്റാണ്. നമ്മള് നാരദരാണ്. അത് ഈ നമ്മൾ പറയുന്ന പഞ്ചതത്വ മന്ത്രത്തില് നമ്മൾ ഈ ഇത്രയും പേരെയാണ് നമ്മൾ വന്ദിക്കുന്നത്. അവരെ ഒന്നിച്ചാണ് അവരുടെ ലൈഫ് ഉണ്ടായിരുന്നത്. അസോസിയേറ്റ്സ് ആണ് ഭഗവാന്റെ. ബാക്കിയുള്ള 4 പേരും ഒന്നിച്ചായിരുന്നു ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവര് ജന്മമെടുത്തത് 500 വർഷങ്ങൾക്ക് മുൻപ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ 10th ലെസൺ വിഭൂതി യോഗം. എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിച്ചോളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ. ഡൗട്ട് ആണോ? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ആരായിരുന്നു അത്? മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, 10-10 ഒന്നും കൂടെ ഒന്ന്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. പ്രേമഭക്തിയോടെ തേഷാം സതതയുക്താനാം, എന്നെ സദാ ആരാധിക്കുന്നവർ ആരൊക്കെയാണോ എന്നിൽ പ്രേമപൂർവം, ഭജതാം പ്രീതിപൂർവകം, പ്രീതിയോടുകൂടി ആരാണോ എന്നെ ആരാധിക്കുന്നത് അവർക്ക് എന്താണോ ഞാൻ കൊടുക്കുന്നത്? ദദാമി ബുദ്ധിയോഗം തം, ബുദ്ധിയാണ് കൊടുക്കുന്നത്. യേന മാം ഉപയാന്തി തേ, എങ്ങനെയുള്ള ബുദ്ധിയാണ് കൊടുക്കുന്നത്? സദ്ബുദ്ധി. എങ്ങനെയാണ് എന്നെ പ്രാപിക്കേണ്ടത് അങ്ങനെയുള്ള ബുദ്ധിയാണ് ഞാൻ കൊടുക്കുക. അപ്പൊ പിന്നെ നമ്മളുടെ ലൈഫിൽ വേണ്ടുന്ന ബുദ്ധിയൊക്കെ നമുക്ക് താനെ അങ്ങ് തോന്നിക്കോളും. അപ്പൊ നമ്മളൊക്കെ പറയും, കൊച്ചുകുട്ടികളായിരിക്കുമ്പോ വേണ്ടാത്തതൊക്കെ ചെയ്തു കഴിഞ്ഞാല് അമ്മമാര് ആദ്യമേ തൊഴേണ്ടതായിരുന്നു, നല്ല സദ്ബുദ്ധിയുള്ള കുഞ്ഞ് വേണം എന്ന് പറഞ്ഞ് ആദ്യമേ തൊഴേണ്ടതായിരുന്നു എന്നൊക്കെ നമ്മള് പറഞ്ഞ് കളിയാക്കാറുണ്ട് അമ്മമാരൊക്കെ. പക്ഷെ
ഈ ഭഗവാൻ ഇപ്പോഴെന്താ പറയുന്നത്? ആരൊക്കെയാണോ എന്നെ പ്രീതിപൂർവം ഭജിക്കുന്നത് അവർക്ക് വേണ്ടുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ധ്രുവന് 5 വയസ്സുള്ള സമയത്ത് എങ്ങനെയാണ് ജപിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് ഒന്നും അറിയില്ല. പക്ഷേ ഭഗവാനില് ആരാധനയുണ്ടായിരുന്നു, ഭക്തി ഉണ്ടായിരുന്നത് കൊണ്ട് ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ തന്റെ ശംഖ് കൊണ്ട് നാരദരെ കൊണ്ട് ആദ്യം ഉപദേശം കൊടുപ്പിച്ചു. എന്നിട്ട് ശംഖ് കൊണ്ട് ധ്രുവന്റെ കവിളില് ജസ്റ്റ് ഒന്ന് തൊട്ടുകൊടുത്തു. അപ്പം സരസ്വതി വന്നിട്ട് ധ്രുവന്റെ നാവിലങ്ങ് വാണരുളിയിട്ട് ധ്രുവൻ ധാരാളം ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാനെ ആരാധിച്ചു. അതുപോലെ പ്രഹ്ലാദനാണെങ്കിലും കൊച്ചു കുഞ്ഞാണ്, അവർക്കൊന്നും ശ്ലോകങ്ങളൊന്നും അറിയില്ലെങ്കിൽ കൂടി അവർക്ക് വേണ്ടുന്ന ബുദ്ധിവിശേഷം അത്ര ചെറുപ്പത്തിൽ തന്നെ ഭഗവാൻ കൊടുത്തു. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇത്രയും പ്രായമായതിനു ശേഷമാണ് നമ്മൾ ഇതെല്ലാം അറിയുന്നത്. ഇനി നമ്മള് ഭക്തിയിലേക്ക് കൂടുതൽ പോകുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോ നമ്മൾക്ക് വേണ്ടുന്ന ബുദ്ധി എങ്ങനെയാണോ നമ്മൾ നേരായ വഴിയിലൂടെ പോകേണ്ടത് അത് ഭഗവാൻ നമുക്ക് നൽകും. നമ്മള് എന്താ ചെയ്യേണ്ടത്? ഭക്തിപൂർവം പ്രീതിപൂർവം നമ്മള് ഭജിക്കുക ഭഗവാനെ, അത് മാത്രം ചെയ്യേണ്ടതേ ആവശ്യമുള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്ദി. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഹരേ കൃഷ്ണ. ആരെന്താണെന്ന് ചോദിക്കാത്തത്? ജസ്റ്റ്